എല്ലാവർക്കും നമസ്കാരം. ഷട്ടർടോക്കിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വ്യത്യസ്തമായൊരു വീഡിയോയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നത്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഞാൻ പയ്യന്നൂരാണുള്ളത്, എൻ്റെ നാട്ടിലാണുള്ളത്. അപ്പം അമ്മയെ കാണാൻ വന്നിട്ട് കുറച്ച് നാളുകളായി. അപ്പം അമ്മയെ കാണാനും ആയിട്ടാണ് ഞാൻ ഇപ്പം ലോക്ക്ഡൗണിൻ്റെ സമയത്ത് കുറേ ദിവസമായിട്ട് വീട്ടിലിരിക്കുകയായിരുന്നു. അപ്പോൾ അമ്മയുടെ ബർത്ത്ഡേ ഒക്കെ ആയിരുന്നു, 90ാമത്തെ വയസ്സ് ബർത്ത്ഡേ ഒക്കെ ആയിരുന്നു. അപ്പം അമ്മയെ കാണണം നദിയായ ആഗ്രഹം വന്നപ്പോൾ പെട്ടെന്ന് തന്നെ കാർ കൊടുത്ത് വന്നതാണ്. അപ്പം ഇവിടെ എത്തിയപ്പോഴാണ് ഒരുപാട് പഴയ ഓർമ്മകൾ അമ്മയോട് കൂടെ ഇരിക്കുമ്പോൾ ഉണ്ടായ നമ്മളെ ചെറുപ്പകാലത്തിൽ ചെയ്ത ഒരുപാട് ഓർമ്മകളിലേക്ക് പോകാൻ സാധിച്ചു. അപ്പോൾ അന്ന് വീട്ടിൽ ഗ്യാസൊക്കെ വരുന്നതിന് മുന്നേ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് നമ്മുടെ എന്താ പറയുക, നമ്മുടെ പുകയെടുപ്പ്, ഈ മണ്ണിനെ കൊണ്ടുണ്ടാക്കിയ അടുപ്പിനെ കൊണ്ടായിരുന്നു നമ്മൾ അന്ന് ഈ പൊടി ഉണ്ടല്ലോ, അറക്കപ്പൊടി, നമ്മുടെ മില്ലിൽ നിന്ന് കിട്ടുന്ന ഈ മരങ്ങളൊക്കെ മുറിക്കുമ്പോൾ കിട്ടുന്ന ആ വേസ്റ്റ് വെച്ചിട്ടായിരുന്നു, ആ വേസ്റ്റ് പൊടി നമ്മൾ അതുപോലെയുള്ള അടുപ്പുകളിൽ വെച്ചിട്ടായിരുന്നു നമ്മൾ തീ കത്തിച്ചുകൊണ്ടിരുന്നത്, അല്ലെ ഭക്ഷണം പാകം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഇത് ഞാൻ ഒന്നുകൂടി അമ്മയെ കൊണ്ട് ചെയ്യിക്കുകയാണ്. അപ്പം നമുക്ക് അമ്മയെ കാണാം, അമ്മയോട് നമുക്ക് സംസാരിക്കാം. അമ്മേ വാ, ഇതാണ് എൻ്റെ അമ്മ. 90 വയസ്സായി, എപ്പോഴും ചെറുകൂടെ ഇരിക്കുന്നു. അത് വലിയൊരു ദൈവാനുഗ്രഹം കൊണ്ടാണ്. അത് വലിയൊരു നല്ല മഴയുണ്ട്. അപ്പം നമ്മൾ ഏതായാലും ഇപ്പോൾ നമ്മൾ ആദ്യം ആ അടുപ്പ് നമ്മൾ എങ്ങനെ ഉണ്ടാക്കുന്നതാണ്. അടുപ്പ് ഉണ്ടാക്കിയതിന് ശേഷമാണ് അത് ചിലപ്പോൾ ഈ മണ്ണിൽ ഉണ്ടാക്കുന്നുണ്ട്, ചരൽ മണ്ണിലുണ്ട് കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം അത് ഉണ്ടാക്കിയതിന് ശേഷം മാത്രമാണ് നമുക്കത് ഒരു ദിവസം കൂടി കഴിഞ്ഞിട്ട് നമുക്ക് അതിനകത്ത് തീ കത്തിക്കാൻ പറ്റുള്ളൂ, പാകം ചെയ്യാൻ പറ്റുള്ളൂ. അതും കൂടി നമുക്ക് നോക്കാം. പിന്നെ നമ്മൾ അന്ന് പഴയ നമ്മൾ പൊടിയും കൂടി ഈ വാർപ്പിന്റെ ഇരുമ്പിന്റെ അടുപ്പിലായിരുന്നു അന്ന് പൊടി നിറച്ചുകൊണ്ടിരുന്നത്. ഇത് നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കുന്ന അടുപ്പ് കൂടാതെ പൊടിയടുപ്പിലും കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ പൊടിയടുപ്പ് എൻ്റെ വീട്ടിൽ നമ്മൾ മുമ്പ് ഉപയോഗിച്ച പൊടിയടുപ്പ് എൻ്റെ കയ്യിലുണ്ട്. അതിലും നമ്മൾക്ക് പൊടി നിറച്ചിട്ട് നമുക്ക് അതിലും തീ കത്തിച്ച് നമുക്ക് ഭക്ഷണം പാകം ചെയ്യാം. അപ്പൊ ചരല് നമ്മൾ കൊണ്ടുവന്ന് ഇവിടെ ഇറക്കി, ഇനി ഇത് കുറച്ച് വെള്ളമൊക്കെ ചെയ്ത് ഒരു പേസ്റ്റ് പോലെ ആക്കിയതിന് ശേഷമാണ് നമ്മൾ അടുപ്പുണ്ടാക്കുന്നത്. അപ്പൊ നമ്മള് ഏകദേശം നമ്മുടെ അടുപ്പിന്റെ ഏകദേശം ഒരു ഫിനിഷിങ് നമ്മൾ ആക്കിയിട്ടുണ്ടമ്മേ, അല്ലെ? അമ്മയും കൂടിയിട്ടാണ് രണ്ടുപേരും കൂടി, അതേപോലെ തന്നെ എല്ലാരും കൂടിയിട്ട് അത് ചെയ്തിട്ടുണ്ട്. ഏകദേശം നന്നായിട്ട് വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഞാൻ ചെറുപ്പത്തിൽ കണ്ടതിനേക്കാളും ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഈ അമ്മക്ക് ഇത്രയും ഈ 90 വയസ്സായിട്ട് അമ്മക്ക് അത് മറന്നിട്ടില്ല, അതാണ്. അപ്പൊ അമ്മ ഇപ്പൊ നമ്മളിപ്പോ ഇത് ചെയ്തില്ലേ, ഇനിയിപ്പോ ഏകദേശം എത്ര ദിവസം കൊണ്ട് അത് ഏകദേശം 2 ദിവസമെങ്കിലും വേണ്ടി വരില്ല? 2-3 ദിവസമെങ്കിലും വേണ്ടി വരും. ഉണങ്ങിയിട്ടാകുമ്പോ അതിന്റെ നേരെ ചാണകം കൊണ്ട് തേക്കുക, എന്നിട്ട് അത് ഉണങ്ങിയിട്ടാകുമ്പോ ചോറ് അടുപ്പത്ത് കലത്തില് വെക്കുക. ആയിക്കോട്ടെ. അപ്പൊ അപ്പൊ ഞാൻ ചോദിക്കട്ടെ, നമ്മളിപ്പോ എനിക്കൊക്കെ അമ്മ എന്റെ ചെറുപ്പത്തില് അമ്മയും എന്നെയും അമ്മയും കൂടി വന്നിട്ടുണ്ട്. എനിക്ക് ഈ പൊടി എടുക്കാൻ വേണ്ടിട്ട് ചേച്ചിമാരും എല്ലാരും കൂടെ പോയിട്ടുണ്ട്, അല്ലെ? ഇല്ലേ, ഇങ്ങോട്ട് നോക്കി എന്നെ നോക്കിട്ട് കൊച്ചിക്കടത്ത് നമ്മ ഒരു ചാക്ക് പൊടിക്ക് അന്ന് 4 പൈസ ഇല്ലും. ആ 4 പൈസ ഇപ്പത്തെ എത്ര പൈസ? 50 പൈസ. അന്ന് 50 പൈസ. 50 പൈസ ഒരു ടിന്നിന്. ഇപ്പോഴതിന് 2 റുപ്യാന്ന് ഒരു ടിന്നിന് പൊടിക്ക് വാങ്ങുന്നത്. 2 റുപ്യാണോ? ആ, വലിയ പൈസ ഒരു ചാക്കിന്. 2 എനിക്ക് തോന്നുന്നു 2 ഞാൻ പോയപ്പോ തന്നെ എനിക്ക് തോന്നുന്നു 2 രൂപക്കൊക്കെയാണ് ഞാൻ പോയി പൊടി വാങ്ങിക്കുന്നത്. എനിക്കൊരു നമ്മൾ ഈ പൊടി വാങ്ങിക്കാൻ വേണ്ടിട്ട് നമ്മൾ എവിടെയാണ് വാങ്ങിക്കാൻ പോവാറ്? കൊച്ചിയില്. അപ്പൊ അവിടെ ക്യൂ ഒക്കെ നിന്നിട്ട് ഞാൻ അവിടെ ഒരു അമ്പു എന്ന് പറഞ്ഞ ഒരാളുണ്ട്. അമ്പോട്ട ഒരു ചാക്ക് ഒരു ടിന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ 2 ടിന്ന്. അപ്പൊ ഇങ്ങനെ അയാളോട് കരഞ്ഞ് അയാൾക്ക് ഇഷ്ടമുള്ള ചില സമയം 2-3 ടിന്നൊക്കെ കൊടുക്കാറുണ്ട്, നമുക്ക് തരാറുണ്ട്. അപ്പൊ അമ്മേന്റെ ഫ്രണ്ട് തന്നെ. ഓ എനിക്ക് വയ്യ. ഇപ്പൊ
അപ്പൊ ഇപ്പൊ പിന്നെ എപ്പോഴെങ്കിലും അമ്മ കണ്ടിട്ടുണ്ടോ? ഇല്ല, കണ്ടിട്ടുണ്ട്. ഇപ്പൊ കൊറേ കാലായില്ലേ പൊടിക്കും. അതന്നെ ഒരുപാട് കാലായി അല്ലേ? പെരുമ്പിലും പോയിട്ടുണ്ട് പൊടിക്ക്. കുറച്ചൊക്കെ 4 മണിക്ക് എണീച്ചിട്ട് പോയിട്ട്. അല്ല എനിക്കൊന്നും ഞാനൊക്കെ പോയത് വൈകിട്ടാണ് ഈ പൊടിയൊക്കെ വാങ്ങിക്കാൻ വേണ്ടിട്ട് അമ്മയുടെ കൂടെ ചേച്ചിമാരൊക്കെ കൂടെ വന്നിട്ടുള്ളത്. 2 ടിന്നെടുത്തിട്ട് 3-4 കിലോമീറ്റർ ദൂരെ പോണം. അപ്പോഴേ അവിടെ പോയി എടുത്ത് കൊണ്ടുവരുന്നൊക്കെ ചെറിയ കാര്യമല്ല. വലിയ അമ്മേന്റെ എല്ലാ ഫുഡും ഭയങ്കരമാണ് കേട്ടോ. അമ്മ ചെയ്യുന്ന ഭയങ്കര ടേസ്റ്റി ഫുഡാണ്. പിന്നെ ഞാൻ മുമ്പ് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ അമ്മ വളരെ പെട്ടെന്ന് ടക്ക് എന്ന് പറഞ്ഞിട്ടൊരു 10 മിനിറ്റ് കൊണ്ട് തന്നെ കറിയൊക്കെ ഉണ്ടാക്കും. അപ്പൊ അത് ഭയങ്കര ടേസ്റ്റുമാണ് ആ കറികളൊക്കെ. അപ്പൊ അത് ഇപ്പൊ ഇവിടെ ഈ നാട്ടില് ഇപ്പൊ ഞാൻ എറണാകുളത്ത് നിന്ന് ചില സമയം ഇവിടെ വന്നു കഴിഞ്ഞാൽ ആദ്യം അമ്മ എത്രയും പെട്ടെന്നൊക്കെ നല്ല കറിയും ഈ എന്തെങ്കിലും അമ്മ ഒരു തട്ടുകൂട്ട് കറികളൊക്കെ വളരെ ടേസ്റ്റ് ആയിട്ട് നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കും. അപ്പൊ അതൊന്നുണ്ട്. ഇന്നിപ്പോ ഏത് കറിയാ ഉണ്ടാക്കിയത്? മുരിങ്ങാക്കോലും തക്കാളിയും മുഞ്ഞച്ചപ്പും. ഓക്കെ മുഞ്ഞച്ചപ്പ്. ഓക്കെ. അപ്പൊ ഞാൻ പറയണേ, നാളെ നമുക്ക് മുമ്പ് അമ്മ എനിക്ക് ഉണ്ടാക്കി തന്ന ഒരു ഓർമ്മ എന്ന് പറയുമ്പോ ഈ പിന്നെ ഇതുണ്ടല്ലോ സ്രാവ് വന്ന് വെച്ചിട്ട് അമ്മ ഒരു കറി ഉണ്ടാക്കാറുണ്ട്. സ്രാവ് വറക്കുന്നത് എനിക്ക് നമ്മുടെ ഈ അടുപ്പില് അതും കൂടി എനിക്ക് ചെയ്തു തരണം. അത് എങ്ങനെയാ ചെയ്യുന്നത് നമുക്ക് നമ്മുടെ ഷട്ടർ ടോക്കിന്റെ പ്രേക്ഷകരൊന്ന് കാണിച്ചു കൊടുക്കുകയും ഓക്കെ. അപ്പൊ നമുക്ക് അതൊന്ന് പിന്നെ എങ്ങനെയാണ് ചെയ്യുന്നതും കാര്യങ്ങളും ഒന്ന് പറയണം. അപ്പം ഇതിപ്പോ ഏകദേശം അമ്മ ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പൊ അമ്മ അതിന്റെ അടുത്ത് നിന്നിട്ട് ഒരു ഫോട്ടോ നമുക്ക് എടുക്കാം. അല്ല അത് ഇന്ന് പറയണ്ട, നമ്മള് ഇതൊക്കെ ഉണങ്ങി കഴിഞ്ഞ് നമുക്ക് ശരിയാകുമ്പോ പറയാം. ഓക്കെ. അപ്പൊ താങ്ക് യു. ഏതായാലും അമ്മ ഒരു താങ്ക് യു പറഞ്ഞേ. താങ്ക് യു. ഓക്കെ. ഒരു പാട്ട് പാടണോ? പണ്ട് നിന്നെ കണ്ട നാളയാ പാട്ടുപാടാൻ അറിയാത്ത താമരക്കിളിയെ കാണാ നിന്നെ വന്ന നേരം കാട്ടുപക്ഷിയല്ലയോ വീണ നീട്ടി പാടിടുന്ന സുന്ദരിയല്ലോ. ഓക്കെ, മതി. അടിപൊളി പാട്ട്. ഏതായാലും ഭയങ്കര സന്തോഷം. മതി. ബാക്കി നമുക്ക് നാളെ പാടാം കേട്ടോ. ഓക്കെ അപ്പൊ ശരി. അങ്ങനെ നമ്മള് പിന്നെ ഒരു 3-4 ദിവസം നമ്മൾ ഇതിനെ പിന്നെ ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തു. പക്ഷെ നമ്മുടെ അടുപ്പ് അത്ര നല്ല മഴയായിരുന്നു, ഇവിടെ നല്ല മഴയുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഇത് നമ്മൾ ഉദ്ദേശിച്ച തരത്തിൽ അങ്ങ് പിന്നെ ഉണങ്ങി കിട്ടിയില്ല. പക്ഷെ നമ്മൾ ഇന്നലെ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ കുറെ ചിരട്ടകളൊക്കെ നമ്മൾ ഇതിനകത്തിട്ട് കത്തിച്ചിട്ട് പിന്നെ നല്ലതായിട്ട് ഇതിനെ ഡ്രൈ ആക്കിയിട്ടുണ്ട്. ഇപ്പം നല്ല ഉണങ്ങിയിട്ടുണ്ട്. ചാണകമൊക്കെ തേച്ച് നല്ല ഭംഗിയുണ്ട്. അപ്പം നമ്മള് ഈ അടുപ്പ് കൂടാതെ നമ്മള് അതിനുശേഷം നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വാർപ്പിന്റെ അടുപ്പും കൂടി നമ്മുടെ കയ്യിലുണ്ട്. ഇതിൽ നമ്മൾ പൊടി നിറക്കുന്നുണ്ട്, ഒപ്പം ഇതിലും നിറക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇതിനകത്ത് അറക്കപ്പൊടി നിറക്കുകയാണ്. അപ്പൊ മുമ്പൊക്കെ എന്ന് പറഞ്ഞാല് ഇതിനകത്തൊരു ശരിക്കും ഒരു മരത്തിന്റെ നല്ല ഇതുപോലെയുള്ള റൗണ്ടുള്ള ഒരു മരത്തിന്റെ ഇത് വെച്ചിട്ടാണ് നമ്മൾ പൊടി നിറക്കുക. അപ്പൊ അതിന് പകരം അത് കിട്ടാത്തതുകൊണ്ട് നല്ല റൗണ്ടിൽ കിട്ടാത്തതുകൊണ്ട് ഞാനൊരു പൈപ്പാണ്, ഒരു 1.5 ഇഞ്ച് വലുപ്പമുള്ള ഒരു പൈപ്പാണ് എടുത്തിരിക്കുന്നത്. ഈ പൈപ്പ് നമ്മൾ സെന്ററിൽ വെച്ചിട്ട് ഇതിന്റെ ചുറ്റും നമ്മൾ അറക്കപ്പൊടി ഇടും. ഈ അറക്കപ്പൊടി എന്ന് പറയുന്നത് ഇതാണ് നമ്മുടെ ഉപയോഗിക്കുന്ന അറക്കപ്പൊടി. ഈ മില്ലിൽ നിന്ന് എടുത്ത പൊടിയാണിത്. ഇത് നല്ലോണം ഉണങ്ങിയ പൊടിയാണ്. അതുകൊണ്ട് നല്ല രീതിയിൽ ഇത് നമുക്ക് നിറക്കാൻ പറ്റും. അപ്പൊ നമുക്ക് ഇതിൽ പൊടി നിറക്കാം. നമ്മൾ പൊടി നിറക്കുകയാണ്. ഇതിനകത്ത് ഫുള്ളായിട്ട് ഇട്ടിട്ട് ഇത് അനങ്ങാതെ പിടിച്ച് ചുറ്റിലും നമ്മൾ പൊടി ഇടും. നമ്മൾ പൊടി നിറച്ചു. ഇനി നമ്മൾ ഇതിന്റെ നന്നായിട്ട് പ്രസ് ചെയ്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് പ്രസ് ചെയ്താലേ ഇത് നമ്മൾ എടുക്കുന്ന സമയത്ത് ഈ ദ്വാരം നമുക്ക് അതുപോലെ കിട്ടുള്ളൂ. അപ്പൊ നമ്മൾ നന്നായിട്ട് പ്രസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുൻഭാഗത്ത് നമ്മൾ പിന്നെ ഈ പൊടി നമ്മൾ മെല്ലെ ഈ താഴ്ഭാഗത്ത് മാത്രം മാറ്റണം. ഇങ്ങനെ മാറ്റിയിട്ട് നമുക്ക് നമ്മുടെ പൈപ്പ് കാണുന്ന രീതിയിലേക്ക്, പൈപ്പിന്റെ അടുത്തേക്ക് നമ്മുടെ കൈ എത്തുന്ന രീതിയിലേക്ക് നമ്മൾ കൊണ്ടുവരണം. ഇപ്പൊ എന്റെ കൈ പൈപ്പിനടുത്ത് ഏകദേശം മുട്ടിയിട്ടുണ്ട്. ഞാൻ കൈ പൈപ്പിന് മുട്ടി. അപ്പൊ അവിടെ നമുക്ക് ഇതുപോലെ തന്നെ ഈ ദ്വാരം നമ്മൾ ഇതിനകത്ത് കൂടെ ഇതിനകത്ത് നമ്മൾ ഇത്രയും പൊടി എടുത്തു. ഈ പൊടീൻ്റെ അടുത്ത് ഇപ്പൊ നമ്മൾ കറക്റ്റായിട്ട് റൗണ്ട് ആക്കിയിട്ടുണ്ട്. ഞാൻ അവിടെ ആ പൊടി എടുത്തു. ഇനി ഇതിനകത്ത് കൂടെയാണ് നമ്മൾ വിറക് ഇടുക. അപ്പൊ നമ്മൾ ഇനി എന്ത് ചെയ്യാൻ പോകുന്ന കഴിഞ്ഞാൽ ഈ പൈപ്പ് നമ്മൾ മെല്ലെ ഇത് അരക്കാതെ നമ്മൾ എടുക്കാൻ പോവാണ്.
കറക്റ്റായിട്ട് നമുക്ക് ദ്വാരം കിട്ടിയിട്ടുണ്ട്. എൻ്റെ കൈ കാണാം, കണ്ടോ? എൻ്റെ കൈ ഇതിനുള്ളിൽ ഇതാ, എൻ്റെ കൈ കാണാം, കണ്ടോ? ഇതിനകത്ത് കൈകൾ. അപ്പൊ ഇതിപ്പോ കറക്റ്റായിട്ട് നമുക്ക് പൊടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല കത്തിക്കാം. കത്തിക്കുന്നതിന് മുന്നേ ഞാൻ പറഞ്ഞില്ലേ, വേറൊരു മുമ്പ് അതിന് ശേഷം ഉപയോഗിക്കുന്ന വേറൊരു നോർമൽ അടുപ്പുണ്ട്, അതും കൂടി നമുക്ക് അതുപോലെ നടക്കാം. അപ്പൊ നമ്മള് തീ കൊടുത്താണ് പിന്നെ ഇപ്പുറത്ത് കണ്ണ കൃഷി അതാ. അപ്പൊ നമ്മളിതാ കത്തി ഇവിടെ വെച്ച് മെല്ലെ കണ്ടോ, തീ പോകുന്നുണ്ടോ? വളരെ ക്ലീൻ ആയിട്ട് പോവും. അപ്പൊ നമ്മള് ചെറിയ ചെറിയ വിറകുകള് കൃത്യമായിട്ട് നമുക്ക് ഇതിനകത്ത് കയറ്റാം. ഉണ്ടല്ലേ, നല്ല നല്ല ഫോഴ്സിൽ ഏറെ നല്ല ഇതിൽ തന്നെയാണ് കത്തുന്നത്. ഇപ്പൊ നമ്മള് ഇത് ഇട്ടത് കൊണ്ടാണ്. ഇനിയിപ്പോ ഇത് കുറച്ച് കഴിയുമ്പോൾ പൊടി കൃത്യമായിട്ട് കത്തി തുടങ്ങും. അപ്പൊ നമുക്ക് കൃത്യമായിട്ട് അതിനകത്ത് സാധനങ്ങളൊക്കെ നമുക്ക് വെട്ടാം. കണ്ട, ഇതിപ്പോ താഴെ വയ്ക്കുമ്പോ നല്ല ഫോഴ്സിൽ ഒരേ ഫ്ലെയിമായിട്ട് നമ്മള് പിന്നെ ഇതൊക്കെ കത്തുന്നത് പോലെ തന്നെ വരും. അടുപ്പ് ഒരു സൈഡിൽ നിന്ന് നമ്മൾ ഭംഗിയായിട്ട് കത്തുന്നുണ്ട്. നല്ല കുറച്ച് പണിയെടുത്തു നമ്മൾ കത്തിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഇതിനകത്ത് ഇന്ന് ഉണ്ടാക്കുന്നത് പിന്നെ ഉണക്ക സ്രാവ് കറിയാണ്. എന്തൊക്കെയാണ് അമ്മ ഇതിനകത്ത് കൂട്ടിയിരിക്കണേ? മഞ്ഞപ്പൊടി, മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഇതെല്ലാം ഇട്ടിട്ട് നല്ല ഓണം പരത്തിയിട്ട് ഇത് അടുപ്പത്ത് വെച്ചിട്ട് പരത്തിയെടുക്കരുത്. പിന്നെ അപ്പൊ ഇതിന്റെ കൂടെ ഉള്ളിയും അങ്ങനെയുള്ളതൊന്നും ചേർക്കില്ല. ഇതെല്ലാം ഇപ്പം ഇത് പരത്തിയിട്ട് വേറെ പാത്രത്തിലിട്ടിട്ട് ഉള്ളി ഇടും. നല്ല ഫ്ലെയിമില് നമ്മുടെ പുകയെടുപ്പ് പൊടിയെടുപ്പ് നമ്മൾ ഉണ്ടാക്കിയ പൊടിയെടുപ്പ് കത്തുന്നുണ്ട്. ഇതാ വളരെ പെട്ടെന്ന് നമ്മളിപ്പോ വെച്ചിട്ട് അത്ര സമയമായിട്ടുള്ളൂ. അത് തിളച്ചു തുടങ്ങി. അമ്മ അത് പൊത്തി വെച്ച വന്നാലും അത് വേവണ്ടല്ലോ നല്ലതായിട്ട്. ഓക്കെ, അമ്മ അത് പൊത്തി വെച്ചിട്ടുണ്ട്. തിളക്കാൻ തുടങ്ങി. അപ്പൊ ശരിക്കും ഒരു വിറക് മാത്രമേ ഉള്ളൂ, ഒരു ശീമക്കൊന്ന അത് മാത്രമേ ഉള്ളൂ. അത് മാത്രമാണ് നമ്മൾ കത്തുന്നത്. എല്ലാ ഭാഗത്തും നല്ല അടിപൊളിയായിട്ട് തിളക്കുന്നുണ്ട്. കത്തുന്നുമുണ്ട്, തീ നന്നായിട്ട് കത്തുന്നുമുണ്ട്. നമ്മുടെ പൊടിയെടുപ്പിൽ ഉണ്ടാക്കിയ പൊടിയെടുപ്പിൽ ഉണ്ടാക്കിയ ഏകദേശമായി. ഇനിയിപ്പോ നമ്മള് ഏകദേശം വെന്ത് കഴിഞ്ഞാൽ ടേസ്റ്റ് നോക്കട്ടെ. അങ്ങോട്ട് മോനെ കഴിഞ്ഞിട്ടല്ല ഫുള്ളും അമ്മേ അടിപൊളി കേട്ടോ, സൂപ്പറായിട്ടുണ്ട്. കുറച്ച് പുകയുള്ളതുകൊണ്ടാണ് കണ്ണിന്നൊക്കെ വെള്ളം വന്നത്. അടിപൊളി, നന്നായിട്ടുണ്ട്. വളരെ വളരെ പെട്ടെന്നാണ് ആയത്. കത്തുന്നുണ്ട്, കത്തിയിട്ട് നല്ലതായി. പിന്നെ അരമണിക്കൂറോളം ഗ്യാസിലാണെങ്കിൽ ഒരു അരമണിക്കൂറോളം ആവേണ്ട സാധനമാണ് നമ്മൾ ഈ പൊടിയെടുപ്പിൽ നമ്മൾ ഉണ്ടാക്കിയപ്പോ. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 10-15 മിനിറ്റ്, 10 മിനിറ്റ് മാത്രമേ എടുത്തുള്ളൂ. ഈ കത്താൻ വേണ്ടിയിട്ട് കുറച്ച് സമയം എടുത്തു. വളരെ പെട്ടെന്ന് വളരെ എനിക്കൊന്ന് ചോറൊക്കെ ചെയ്താൽ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും ഈ അടുപ്പ്. അപ്പൊ ഏതായാലും കത്തിക്കാൻ മാത്രമുള്ള കുറച്ച് ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. അതിന്റെ പുക അതെന്റെ മുഖത്ത് കാണാൻ നിങ്ങൾക്ക്. ഏതായാലും താങ്ക് യു അമ്മ. ഏതായാലും പിന്നെ നന്നായിട്ടുണ്ട്, അടിപൊളിയായിട്ട് അമ്മ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ അടുപ്പ് സക്സസ് ആണ്. ഏതായാലും ഇത് ഇവിടെ അമ്മക്ക് ഇത് സ്ഥിരമായിട്ട് ഇത് ഉപയോഗിക്കാം. ചൂടുവെള്ളം എന്ത് വേണമെങ്കിലും കറിയോ ചോറൊക്കെ നമുക്ക് ഇതിനകത്ത് വെക്കാം. ഓക്കെ അപ്പൊ താങ്ക് യു. കത്തുന്നുണ്ട് തീ കണ്ട കുറെ നേരം, ഒരു 3-4 മണിക്കൂറോളം ഈ തീ ഇതുപോലെ തന്നെ ഉണ്ടാവും. ഒരു ഇന്നത്തെ വീഡിയോ നിങ്ങൾ എല്ലാവരും കണ്ടു. നമ്മള് പിന്നെ ഒരു പൊടിയെടുപ്പ് ചരല് കൊണ്ട് മണ്ണ് കൊണ്ട് ഉണ്ടാക്കിയൊരു അടുപ്പ് ഉണ്ടാക്കി. അതിനുശേഷം നമ്മൾ അറക്കപ്പൊടി നമ്മൾ അതിനകത്ത് നിറച്ച് വളരെ വളരെ എളുപ്പത്തിൽ നമുക്ക് ഭക്ഷണങ്ങളൊക്കെ പാകം ചെയ്യാവുന്ന രീതിയിലുള്ള ഒരു അടുപ്പായിരുന്നു. നമ്മൾ ഗ്യാസ് അടുപ്പിലൊക്കെ ഒരു അരമണിക്കൂറൊക്കെ വേണ്ടുന്ന ഒരു കറി നമ്മൾ ഏകദേശം ഒരു 15 മിനിറ്റിനുള്ളിൽ, ഒരു 10 മിനിറ്റിനും 15 മിനിറ്റിനും ഇടയിലാണ് നമ്മൾ അത് ചെയ്ത് പൂർത്തിയാക്കിയത്. വളരെ നന്നായിട്ട് അത് വളരെ പെട്ടെന്ന് തന്നെ തീ കത്തുകയും കറി എത്രയും പെട്ടെന്ന് തന്നെ റെഡി ആവുകയും ചെയ്തു. ഏതായാലും നല്ല ടേസ്റ്റ് ആയിട്ട് തന്നെയാണ് എൻ്റെ അമ്മ 90 വയസ്സായ എൻ്റെ അമ്മ ഉണ്ടാക്കിയൊരു കറിയാണ്.
മുമ്പ് എനിക്ക് ഇവിടെ വീട്ടിലൊക്കെ വന്നാൽ എപ്പോഴും ചെയ്തു തരുന്നതാണ്. അപ്പൊ ഏതായാലും വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. വീഡിയോ ഈ അടുപ്പ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളത് ഏകദേശം ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും. അങ്ങനെയുള്ളവർ അത് ഈ അടുപ്പ് ഉണ്ടാക്കാം. വളരെ ഗ്യാസിൽ നിന്നൊക്കെ നമ്മൾ ഗ്യാസിന്റെ ചെലവും കാര്യങ്ങളൊക്കെ നമുക്ക് ഇത് ഇങ്ങനെ നമ്മുടെ വീട്ടിൽ ഒരുപാട് വിറകുകളും നേരിയ വിറകുകളും ഈ പൊടിയൊക്കെ വളരെ ചെറിയ പൈസക്ക് തന്നെ ഇന്ന് നമുക്ക് വാങ്ങിക്കാൻ പറ്റും. അപ്പൊ ആ രീതിയിൽ നമുക്കതിനെ വാങ്ങിച്ചുകൊണ്ട് ഇതുപോലുള്ള ഒരു അടുപ്പുണ്ടാക്കിയാൽ പെട്ടെന്ന് ഒരു വീടിന്റെ പുറത്തൊക്കെ നമുക്ക് പുറത്ത് സൈഡിലൊക്കെ നമുക്ക് ഇതുപോലെയുള്ള അടുപ്പുകൾ ഉണ്ടാക്കി എളുപ്പത്തിൽ നമുക്ക് ഭക്ഷണം പാകം ചെയ്യാൻ പറ്റും. അപ്പൊ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം ഒന്ന്. ഒപ്പം എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷട്ടർ ടോക്ക് സബ്സ്ക്രൈബ് ചെയ്യണം. ഏതായാലും വീഡിയോ കണ്ടതിലും എല്ലാവർക്കും താങ്ക് യു.